ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നൊരു തക്കാളി മുട്ട പൊട്ടിച്ചുവെച്ച കറി റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു കറി ഗോതമ്പ് ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല പെർഫെക്റ്റ് കോമ്പിനേഷനായിട്ട് വരുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാൻ അതിനായിട്ട് തന്നെ ഞാൻ അതേപോലെ ഒരു കടായി അടുപ്പിലൊന്ന് കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സവാളാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നമുക്കതിട്ട് ആ എണ്ണയിലിട്ടൊന്ന് വഴിച്ച് ചെറുതായിട്ടൊന്ന് വഴണ്ടു വന്നതിന് ശേഷം അതിലേക്ക് ഒരു 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഇതത്ര എരിവില്ല, അതുകൊണ്ടാണ് ഒരു 3 പച്ചമുളക് എടുത്തത്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അവിടെ ഒരു 4-5 വെളുത്തുള്ളിയും കൂടെ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് കുഴഞ്ഞൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു 4 തക്കാളി തന്നെ എടുത്തിട്ടുള്ള നന്നായിട്ട് പഴുത്ത തക്കാളി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴിച്ചെടുത്തതിന് ശേഷം അടപ്പുണ്ടോയെന്ന് അടച്ച് ഒരു 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ തക്കാളിക്കൊന്ന് ഉടഞ്ഞ് വരണം. ആ ഒരു പാകം വരുന്നവരൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് 3 കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴിച്ച് കൊടുക്കാം. ആ പൊടിയിലേക്ക് ഒന്ന് പച്ചമുളക് മാറുന്നവരൊന്ന് വഴിച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ അതേപോലെ ഒരു ഏകദേശം ഒരു 1/2 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഈ വെള്ളവും ഈ കറിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് ചെറിയൊരു കുറുക്കം വരില്ല, അതൊരു കുറുകി ഒന്നൊരു പാകത്തിന് നീക്കൊന്ന് തെളിഞ്ഞ് വരുന്ന പാകം വരെ തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം മാത്രം നമുക്കിതിലേക്ക് 1/5 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര മുട്ട വേണം അതനുസരിച്ച് മുട്ട ചേർക്കാം. ഞാൻ ഇവിടെ 1/5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ഞാൻ ഇതിലേക്ക് കറിയിലേക്ക് പൊട്ടി ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടപ്പുണ്ടെന്ന് അടച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യുന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടപ്പുണ്ടെന്ന് അടച്ച് ഒരു 10 മിനിറ്റ് നന്നായിട്ടത് കുക്ക് ചെയ്തെടുക്കാം. അപ്പം തന്നെ ഈ മുട്ടയൊക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ടൊന്ന് കുക്കായി കിട്ടും. അപ്പോൾ വളരെ ഈസി സിമ്പിൾ ആൻഡ് കറിയാണ്, നല്ല എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് മെയിനായിട്ട് നല്ല ഗോതമ്പ് ദോശയ്ക്കില്ല, നമ്മൾ എളുപ്പത്തിന് ചെയ്യുന്നില്ലേ, അപ്പോൾ ഈ ഗോതമ്പ് ദോശയിലൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ താഴെ ഫീഡ്ബാക്ക് കമൻ്റ് ആയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും താങ്ക്സ്.